ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിലൂടെ രാഷ്ട്രീയമായി വൻ തിരിച്ചടിയാണ് കേരള കോൺഗ്രസ് എമ്മിനുണ്ടായത്. ഇടതുമുന്നണിയിൽ രാജ്യസഭാ സീറ്റിലെ അവകാശവാദത്തിന് പോലും ഇനി ശക്തി കുറയും. അതേസമയം UDF-ൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ഊർജ്ജമേകുന്നതാണ് ഫ്രാൻസിസ് ജോർജിന്റെ വിജയം. കേരള കോൺഗ്രസ് എമ്മിന് ആദ്യം അടിതെറ്റിയത് സ്വന്തം തട്ടകത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കേരള കോൺഗ്രസ് എം ചെയർമാൻ കൂടിയായ ജോസ് കെ മാണിയുടെ വമ്പൻ പരാജയം. പത്തനംതിട്ട മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ LDF-ന് നേട്ടമുണ്ടാക്കാൻ കേരള കോൺഗ്രസ് എമ്മിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇനി CPM കാര്യമാക്കിയില്ലെങ്കിൽ ജോസ് കെ മാണിക്ക് വേണ്ടിയുള്ള രാജ്യസഭാ സീറ്റ് അനിശ്ചിതത്വത്തിലാകും. CPI-യും കേരള കോൺഗ്രസ് എമ്മും ഒരുപോലെ ആവശ്യപ്പെടുന്ന രാജ്യസഭാ സീറ്റ് ഇനി ആർക്ക് കൊടുക്കണമെന്നതിൽ തീരുമാനമെടുക്കേണ്ടത് CPM ആണ്. കോട്ടയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടപടലം പൊട്ടിയ കേരള കോൺഗ്രസ് എമ്മിന് സീറ്റില്ലെന്ന് LDF തീരുമാനിച്ചാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം രാഷ്ട്രീയമായി തന്നെ ഉലയും. ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്ന പാർട്ടിയാണ് ക്ഷണിക്കുന്നത് ഗവൺമെന്റ് ഫോം ചെയ്യാൻ. അപ്പോൾ സീറ്റ് ലഭിക്കണം, അതായിരിക്കും ജനങ്ങൾ ചിന്തിച്ചത്. ആ രീതിയിൽ അത് പ്രതിഫലിച്ചു. അങ്ങനെ കേരള സംസ്ഥാനത്തോടനീളം ഈ 19 സീറ്റുകളിലും അല്ലെങ്കിൽ 18 സീറ്റുകളിലും അത് പ്രതിഫലിച്ചിട്ടുണ്ട്. അതൊക്കെ ചർച്ചയായില്ലല്ലോ, വരട്ടെ. UDF-ൽ ദുർബലരായ ജോസഫ് വിഭാഗത്തിന് ജയം അനിവാര്യമായിരുന്നു. ഭാവിയിൽ കേരള കോൺഗ്രസ് എമ്മിനെ UDF-ലേക്ക് ക്ഷണിച്ചാൽ എതിർക്കാനുള്ള ഒരു പിടിവള്ളി കൂടിയാണിത്. ചിഹ്നം പോലും നഷ്ടപ്പെട്ടെങ്കിലും ജനം അംഗീകരിച്ച കേരള കോൺഗ്രസ് എന്നും ഇനി പറയാം. കേരള കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായി ഞങ്ങൾ ഇതിനെ കാണുന്നു. ചിഹ്നം ഓട്ടോറിക്ഷയാണെന്ന് ജനം അംഗീകരിച്ചിരിക്കുന്നു. 40 വർഷങ്ങൾക്ക് ശേഷമാണ് കേരള കോൺഗ്രസുകാർ തമ്മിൽ ഏറ്റുമുട്ടിയത് എന്നുള്ള പ്രത്യേകതയും തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. UDF-ൽ കരുത്തരായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം, LDF-ൽ അമ്പയെ പാളിയ നയങ്ങളുമായി കേരള കോൺഗ്രസ് എമ്മും. UDF-നൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള കേരള കോൺഗ്രസുകൾക്കാണ് കോട്ടയത്ത് ജയം കിട്ടിയിട്ടുള്ളത് എന്നത് രാഷ്ട്രീയ കൗതുകം കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം റിപ്പോർട്ടർ PR പ്രവീണ, ഇൻ റിപ്പോർട്ടർ, കോട്ടയം.